കോട്ടയത്ത് നിന്ന് ശ്രീജിത്ത് വീണ്ടും ചേരുന്നുണ്ട്. ശ്രീജിത്ത്, മലയോര പ്രദേശങ്ങൾ ഉണ്ട്, അതോടൊപ്പം തന്നെ താഴ്ന്ന മേഖലകളും കുട്ടനാടിൻ്റെ ഭാഗം ഉൾപ്പെടെ വരുന്ന ഒരു ജില്ല കൂടി എന്ന പ്രത്യേകതയുണ്ട് കോട്ടയത്തിന്. കോട്ടയത്ത് ഇപ്പോൾ ഏത് നിലയിലാണ്? മഴ അതിശക്തമായി തന്നെ തുടരുകയാണോ? എത്രത്തോളം പ്രതിസന്ധി ജനങ്ങൾ നേരിടുന്നുണ്ട്? ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പാലാ ടൗണിലാണ്. പാലാ ടൗണിൽ ഒരുപക്ഷെ ഇന്നലെ രാത്രി തന്നെ വെള്ളം കയറി. എടുത്തു പറയേണ്ടത് കൊട്ടാരമറ്റം സ്റ്റാൻഡിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഈ റോഡ് ഏതാണ്ട് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുന്ന നിലയിലേക്ക് ഈ റോഡിൽ എത്തിയിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിലടക്കം വെള്ളം കയറി, ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകളെല്ലാം മാറിക്കിടക്കുന്നു. കടകളിലേക്കടക്കം പല മേഖലകളിലും വെള്ളം കയറിയിട്ടുണ്ട്. പാലാ ടൗണിൽ സാധാരണഗതിയിൽ ആദ്യം തന്നെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. ഈരാറ്റുപേട്ട ഉൾപ്പെടെയുള്ള മേഖലകളിൽ വെള്ളം കയറിക്കഴിഞ്ഞാൽ മൂന്നാനി ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകി വരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ബിഷപ്പ് ഹൗസിൻ്റെ മുന്നിൽ കൂടിയുള്ള റോഡാണ് ഈ കാണുന്നത്. ഇവിടെയും വെള്ളം കയറി, ഏതാണ്ട് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ കുറച്ചുകൂടി കഴിഞ്ഞ വർഷം കുറച്ചുകൂടി വെള്ളം ഉയർന്നു വരാറുണ്ട്. ഇതിപ്പോൾ വെള്ളം കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ രാത്രി മുതൽ ഈ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം വളരെ പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ചേട്ടാ, കടകളിലൊക്കെ കയറിയിട്ടുണ്ട് അല്ലേ? കടകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കടകളിലെല്ലാം വെള്ളം കയറി, കുറേ കൂടെ വെള്ളം കൂടുതലായിട്ട് വരികയും ചെയ്യും. ഇപ്പോഴും അവിടെയൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. തൊട്ടപ്പുറ ഇപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം വെള്ളം കയറിയിരിക്കുന്നത്. ഇപ്പോൾ വണ്ടി ഇന്നലെ രാത്രി തന്നെ കയറിയോ? ഒരു 3 മണി 4 മണിയൊക്കെ ആയപ്പം വെള്ളമായി. ഇവിടെ ഇപ്പം ഈ ക്രിസ്തുരാജ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റെപ്പ് വരെ വെള്ളം കയറി നിൽക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ ബിൽഡിങ്ങിലാണ് ജോലി ചെയ്യുന്നത് സെക്യൂരിറ്റി ആയിട്ട്. ഏതാണ്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഇത് നമുക്കിവിടെ നേരിട്ട് തന്നെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച കൂടിയാണ്. ഇവിടെ ഇതിനപ്പുറത്ത് തൊട്ടപ്പുറത്തെ കുരിശുപള്ളി കവല അടക്കമുള്ളവയുണ്ട്. അവിടെയും ഇതേ സമാനമായ സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. പാലയിൽ വെള്ളം കയറി കഴിഞ്ഞ വർഷം കടയിലെ സാധനങ്ങളും മറ്റും അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്നുണ്ടായ വെള്ളത്തിൽ ആ കുരിശുപള്ളി കവലയിലടക്കം കടയിലെ സാധനങ്ങളും മറ്റും നശിച്ചു പോകുന്ന സ്ഥിതിയൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് ഇന്നലെ തന്നെ വെള്ളം കയറുന്ന ഒരു സൂചനകൾ ഉള്ളതുകൊണ്ടായിരിക്കാം സാധനങ്ങളൊക്കെ പലയിടത്തും മാറിയിട്ടുണ്ട്. സാധാരണ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലൊക്കെ ബസ്സുകളടക്കം പെട്ടുപോകുന്ന സ്ഥിതിയൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ എന്തായാലും ബസ്സുകളെല്ലാം നേരത്തെ തന്നെ മാറ്റിയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആളുകൾ രാവിലെ തന്നെ ഇവിടെ എത്തി വിവിധ സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാനെത്തുന്നവരുണ്ട്. അതല്ലാതെ വെള്ളം കടകളൊക്കെ നോക്കാൻ വരുന്നവരുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. എന്തായാലും ഏതാണ്ട് പൂർണ്ണമായും ഇനി ഇത് ഈ വെള്ളം സ്വാഭാവികമായും താഴേക്കാണ് ഒഴുകുക. ഇനിയിപ്പോൾ ഇല്ലിക്കൽ പോലെയുള്ള മേഖലകളിലേക്കൊക്കെ വളരെ വേഗത്തിൽ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടാകും. പാലയിൽ തൊട്ട് താഴെ റോഡിൽ വെള്ളം കയറി. ഇനി കോട്ടയം ചങ്ങനാശ്ശേരി ഏറ്റുമാനൂർ പാല റോഡിലും ഗതാഗതം സാധാരണ ഗതിയിൽ തടസ്സപ്പെടാറുണ്ട്. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് വെള്ളം ഉയരുന്നൊരു സ്ഥിതി തന്നെയുണ്ട്. ഇപ്പോഴും ഇവിടെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. പല മേഖലകളിലും കിഴക്കൻ മേഖലകളിലടക്കം പൂഞ്ഞാറും മൂന്നിലവും അടക്കമുള്ള മേഖലകളിലെല്ലാം ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. ഇടയ്ക്ക് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും ആശ്വാസകരമായ ഒരു വാർത്തയുള്ളത് വൈക്കത്ത് 2 പേർ മത്സ്യത്തൊഴിലാളികൾ ഇന്നലെ വേമ്പനാട്ടുകായലിൽ മീൻ പിടിക്കാൻ പോയവരെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ പോളയിലും മറ്റും കുടുങ്ങി യാത്ര ചെയ്യാൻ പറ്റാതെ അവിടെ കഴിയുന്നൊരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ, കാര്യമായ അനിഷ്ട സംഭവങ്ങൾ കിട്ടി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ മുണ്ടക്കയത്ത് തിരച്ചിൽ ഒഴുക്കിൽപ്പെട്ട റിയാസിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരും എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും രാവിലെ 10 മണിയോടുകൂടി മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയത്ത് അവലോകന യോഗവും ചേരുന്നുണ്ട്. റൈറ്റ്. കോട്ടയത്ത് പാലായിൽ നിന്ന് ഉള്ള വിവരം ആണ് ആ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം. പ്രത്യേകിച്ച് വെള്ളത്തിൽ ആണ് പാല നഗരം എന്ന് തന്നെ പറയാൻ സാധിക്കും. അവിടെ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്, കടകൾക്ക് ഉള്ളിലേക്ക് അടക്കം വെള്ളം പ്രവേശിക്കുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.